എല്ലാവർക്കും പെറ്റ് സ്റ്റോക്ക് മലയാളം എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശ്യാം കൃഷ്ണൻ. നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേഡ്സിന് വെള്ളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങളറിയേണ്ട കാര്യം, ഒരു ബേഡിന് നമുക്കായാലും വെള്ളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഫുഡ് കഴിക്കുന്നതിനേക്കാളും പ്രശ്നമാണ് നമുക്ക് ദാഹം ഉണ്ടാകുമ്പോൾ. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും വെള്ളത്തിൽ കൂടിയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ബേഡ്സിനും. അതായത് ഇപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഫുഡിൽ നിന്നും അസുഖം വരാനുള്ള ചാൻസ് കുറവാണ്, എന്നാൽ വെള്ളത്തിൽ നിന്നും അസുഖം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഈ ഒരു വേസ്റ്റ്, അതായത് ബേഡിൻ്റെ വേസ്റ്റ് വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് അതിലുണ്ടാകുന്ന വേസ്റ്റ് ഔട്ട് ചെയ്യുമ്പോൾ നേരെ വന്ന് വെള്ളത്തിൽ വീഴാണ് വെച്ചോ, ആ വേസ്റ്റ് അവിടെ കിടന്ന് അഴുവാനുള്ള ചാൻസ് ഉണ്ട്. അതേസമയം അത് ഡ്രൈ ഫുഡ് വീഴുകയാണ്, ഇപ്പോൾ തിനയിലൊക്കെ വീഴുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും പറ്റത്തില്ല, അത് അവിടെ കിടക്കത്തേ ഉള്ളൂ. പക്ഷേ വെള്ളം അങ്ങനെയല്ല, അതിനെ അഴുവി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഫംഗസ്, ബാക്ടീരിയാസ്, പുഴുക്കൾ ഇതൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ 2 ദിവസം 3 ദിവസമൊക്കെ വെള്ളം മാറ്റാതെ കേജിൽ സെറ്റ് ചെയ്യുന്നവർ പലരും ഇപ്പോഴും ഉണ്ടാവാം. അവരൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ എപ്പോഴും വെള്ളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ ഒരു വെള്ളത്തിൽ കൂടി നമുക്ക് പലതും ഫീഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കഴിക്കാത്ത ഫുഡൊക്കെ നമുക്ക് ജ്യൂസായിട്ട് വെള്ളത്തിലൂടെ ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പല അസുഖങ്ങൾക്കുമുള്ള മെഡിസിൻസ് നമ്മൾ ഈ വെള്ളത്തിൽ കൂടി തന്നെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ വേനൽക്കാലത്തും മഴക്കാലത്തും ഏത് രീതിയിലാണ് നമ്മൾ വെള്ളം കെയർ ചെയ്ത് ബേഡിന് കൊടുക്കേണ്ടത്, ഇതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെല്ലാ വട്ടവും പറയുന്ന പോലെ തന്നെ ഇതൊരിക്കലും എൻ്റർടൈൻമെൻറ്റ് ചാനലല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അഡ്വൈസ് തരുന്നത്, നമുക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ എബോട്ടിൽ പോകുകയാണെങ്കിൽ എൻ്റെ നമ്പറുണ്ട്. നിങ്ങൾക്കറിയാവുന്ന അല്ലെങ്കിൽ മറ്റൊരാളെ അറിയേണ്ട നിങ്ങൾക്കറിയാവുന്ന അറിവുകൾ ആ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് ഫോർവേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ സബ്ജക്റ്റായിട്ട് എടുത്ത് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ അറിവ് മറ്റുള്ളവർക്കും കൂടെ പകർന്നു കൊടുക്കാനുള്ള ഒരു വേദിയായിട്ട് ഇത് കാണുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല കമൻറ്റുകൾ ചെയ്യാം, പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബേഡും വെള്ളവുമാണ്. വെള്ളം ഒരു ബേഡിനെ എങ്ങനെയൊക്കെയാണ് സ്വാധീനിക്കുന്നത്, ആ ഒരു വെള്ളം വെച്ചിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഉപയോഗമുള്ളത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ പെറ്റ് സ്റ്റോക്ക് മലയാളം എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ബേഡിന് വെള്ളമായിട്ട് വളരെയധികം അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. അപ്പോൾ ബേഡിന് ഇപ്പോൾ ഒരു ഫുഡ് കഴിക്കും, ബ്രീഡിങ് ടൈമിലിരിക്കുന്നൊരു ബേഡ് എഗ്ഗ് വിരിഞ്ഞ് കുഞ്ഞുങ്ങളുള്ളൊരു പേരൻ്റാണ് എന്നുണ്ടെങ്കിൽ, ഫുഡ് കഴിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് വെള്ളവും കൂടി കുടിച്ചിട്ടായിരിക്കും ആ കുഞ്ഞിനെ കൊണ്ട് ഫീഡ് ചെയ്യുന്നത്. കാരണം ഈസി ആയിട്ട് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തരം അവസ്ഥകളിലൊക്കെ ആ ഒരു കുഞ്ഞെന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിരിക്കും. ആ അവസ്ഥയിൽ ഈ ഒരു അഴുക്ക് വെള്ളം അതിൻ്റെ പേരൻ്റ് കൊണ്ട് ഫീഡ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്നതേ അതിന് ഫീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ബാക്ടീരിയ ഫംഗസൊക്കെ ഉള്ള വെള്ളം കൊണ്ട് ഫീഡ് ചെയ്യുമ്പോൾ ആ ബേഡിന് ഇൻഫെക്ഷൻ വരാനും അല്ലെങ്കിൽ ചത്തുവാനൊക്കെ ആയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ബ്രീഡിങ് ടൈമിൽ പ്രത്യേകിച്ച് അതല്ലെങ്കിൽ പോലും നമ്മൾ വെള്ളം എപ്പോഴും ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു നായയ്ക്ക് നമ്മൾ വെള്ളം കൊടുത്താലും അത് ശുദ്ധമായ വെള്ളം കൊടുക്കാൻ ശ്രമിക്കുക. കാരണം വെള്ളമാണ്, വലിയ വിലയുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾ മിനറൽ വാട്ടർ കൊടുക്കാനൊന്നുമല്ല നമ്മൾ പറയുന്നത്, കിണറ്റിൽ നിന്നും കോരിയ വെള്ളം കൊടുത്താലും മതി. ഇപ്പോൾ മോട്ടറിലുള്ള വെള്ളത്തേക്കാൾ ഏറ്റവും കൂടുതൽ നല്ലത് കിണറ്റിലുള്ള വെള്ളമാണ്. നമ്മൾ ഡയറക്റ്റ് കോഴി എടുത്ത് കൊടുക്കുമ്പോൾ അതിലുള്ള മിനറൽസൊക്കെ അതിൽ തന്നെ നന്നായിട്ട് ഫീഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വേനൽക്കാലത്ത് ഈ വെള്ളം ഏറ്റവും അടിഭാഗത്തെത്തുമ്പോൾ നമ്മൾ അടിത്തട്ടിൽ നിന്ന് കോരിയെടുക്കുന്ന വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിലുള്ള സൂക്ഷ്മജീവികളും ഫംഗസൊക്കെ ചത്തുപോകുന്നതായിരിക്കും. ഒരു വട്ടം തിളപ്പിച്ചിട്ട് ചൂടാറിയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നൈറ്റ് ടൈമിൽ ഫുഡും വെള്ളം എടുത്ത് മാറ്റണമെന്ന് പണ്ടേ പറയുന്ന കാര്യമാണ്. നൈറ്റ് ടൈമിൽ ഇതിങ്ങനെ ചെയ്യുമ്പോൾ, ഫുഡും വെള്ളം എടുത്ത് മാറ്റുമ്പോൾ നമ്മൾ രാവിലെ റീഫില്ല് ചെയ്യുന്ന സമയത്ത് ആ ഒരു പാത്രം നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. എന്നിട്ട് നന്നായിട്ട് പ്രോപ്പറായിട്ട് വാഷ് ചെയ്തിട്ട് പുതിയ വെള്ളം, വേനൽക്കാലമാണെങ്കിൽ ചൂട് ചെയ്ത് തിളപ്പിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മഴ അല്ലാത്ത വെള്ളം നോർമൽ ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കിണറ്റിൽ നിന്ന് കോരിയ വെള്ളം അതേ രീതി കൊടുക്കാൻ ശ്രമിക്കുക. ഇതാണ് വെള്ളത്തിൻ്റെ കേസ് കേട്ട്. 2 രീതിയിൽ നമുക്ക് വെള്ളം ചേഞ്ച് ചെയ്യാം. ഒന്നുകിൽ ഡെയിലി 1 ടൈം വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ രാവിലെയും വൈകിട്ടും വെച്ച് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ വെള്ളം വെക്കുന്നതിൻ്റെ പാത്രത്തിന് തൊട്ട് മേലിൽ, വെള്ളമായാലും ഫുഡായാലും വെക്കുന്ന പാത്രങ്ങളുടെ തൊട്ട് മേലിൽ ബേഡ് വന്നിരിക്കാൻ പറ്റുന്ന രീതി സെറ്റ് ചെയ്യരുത്. അതിന് മേളിൽ ബേഡിന് വന്ന് പറന്നിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കൊമ്പുകളൊന്നും വെക്കരുത്. അതിൻ്റെ മേലെപ്പോഴും എംറ്റി ആയിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിലേക്ക് വേസ്റ്റ് വീഴുന്നത് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ്, നമ്മൾ എന്ത് ഫീഡ് ചെയ്യുന്നതും വെള്ളത്തിൽ കൂടിയാണ്. ഇപ്പം നമ്മൾ പറഞ്ഞ പല ടോണിക്കുകൾ വെള്ളവുമായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാനാണ് ഡോക്ടേഴ്സ് ആയാലും എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ ഹെൽത്തി ടോണിക് ആയാലും ഫുഡിനേക്കാളും കൂടുതലും വെള്ളത്തിൽ മിക്സ് ചെയ്യാനാണ് നമുക്ക് ഈസി. അതുപോലെ തന്നെ ഇപ്പം തുളസിയില, ഞവരയില, പനിക്കൂർക്ക അങ്ങനെയുള്ള ഈ ലീഫൊന്നും കഴിക്കാത്ത ബേഡുകളുള്ളവർ ആ ബേഡുകളൊക്കെ മിക്സിയിലിട്ട് അടിച്ചോ അല്ലെങ്കിൽ അരകല്ലി അരച്ചിട്ടോ ജ്യൂസാക്കി വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് കൊടുത്താൽ ആ വെള്ളം കുടിക്കുമ്പം
ഓട്ടോമാറ്റിക്കലി ആ ഒരു ബേഡിന് അത് കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഇത് ഒരുപാട് നേരം വെക്കരുത്, എന്തായാലും വിഷമാണ് അധികമാകുമ്പോൾ. അപ്പോൾ നമ്മളൊരു 2-3 മണിക്കൂർ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഉറപ്പായിട്ട് നമ്മൾ രാത്രി വെള്ളം എടുത്ത് മാറ്റിയിട്ട് അത് രാവിലെ ബേഡുകൾ ആക്റ്റീവായി തുടങ്ങും. അപ്പോൾ ഫുഡൊന്നുമില്ല, നമ്മളൊരു 7 മണി അല്ലെങ്കിൽ 6 മണിയാകുമ്പോൾ ഫുഡ് വെച്ച് കൊടുക്കുന്നു. ആ ടൈമിൽ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ബേഡുകൾ വന്നിട്ട് വെള്ളം നന്നായിട്ട് കുടിക്കാൻ ശ്രമിക്കും. ആ സമയത്ത് നിങ്ങൾ ആദ്യമേ ഇതൊക്കെ പിഴിഞ്ഞൊഴിച്ച് വെള്ളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബേഡിൻ്റെ അകത്ത് ആക്റ്റീവായിട്ടുള്ള എല്ലാ പോഷകങ്ങളും കിട്ടുന്നതായിരിക്കും വെള്ളത്തിൽ കൂടി. അപ്പോൾ ഒരു വെള്ളം നിസ്സാര കാര്യമല്ല, ഇച്ചിരി ഒരു വെള്ളം കൊടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടുമില്ല. അപ്പം നിങ്ങൾ മാക്സിമം രാവിലെയും വൈകിട്ടും വെച്ച് മാറ്റാൻ തന്നെ ശ്രമിക്കുക. നമ്മളീ പറഞ്ഞ പോലെ വെള്ളത്തിൽ വേസ്റ്റുകൾ വീഴുന്നത് അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ബോട്ടിൽ സെറ്റ് ചെയ്യുന്നവരുണ്ട്. ഈ ബോട്ടിൽ സെറ്റ് ചെയ്യുന്നവരടുത്ത് പറയാനുള്ളത്, പ്രോപ്പറായിട്ട് ബോട്ടിൽ ഊരി വാഷ് ചെയ്യാൻ ശ്രമിക്കുക. വെറുതെ റീഫില്ല് ചെയ്തിരിക്കാതെ പ്രോപ്പറായിട്ട് 2-3 തവണ ഗ്യാപ്പ് ഇട്ടിട്ട് ആ ഒരു ബോട്ടിൽ നന്നായിട്ട് ക്ലീൻ ചെയ്യാനും കൂടി നിങ്ങൾ ശ്രമിച്ചിരിക്കണം. പ്രത്യേകിച്ച് വെയിലത്തൊക്കെ വെക്കുന്ന ബോട്ടിലാണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ വെയിലടിച്ചിട്ട് അത് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, അങ്ങനെ വിഷം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ബോട്ടിൽ വെക്കുന്നെങ്കിൽ ശക്തമായ വെയിലടിക്കാത്ത രീതിയിലുള്ള സ്ഥലത്ത് ഒരു തണലത്ത് ബോട്ടിൽ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ബോട്ടിലിന് പുറത്തോട്ടൊരു കവറിങ് വെക്കാനും കൂടി ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് കുളിക്കാനുള്ള വെള്ളം കൊടുത്തിരിക്കണം. അതായത് ചൂട് സമയത്താണ് ഏറ്റവും കൂടുതൽ ഇത് ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾക്കറിയാം, നല്ല ചൂടുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഉച്ച സമയത്തൊക്കെ എല്ലാ ബേഡ്സും കുളിക്കാൻ ശ്രമിക്കും. നമ്മൾ വെച്ച് കൊടുക്കുന്ന വെള്ളത്തിൽ അവർ നന്നായിട്ട് തലയും ഒക്കെ നന്നായിട്ട് ഡിപ്പ് ചെയ്ത് തന്നെ കുളിക്കാൻ ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നല്ലൊരു വിസ്തീർണ്ണമുള്ള പരന്ന പാത്രത്തിൽ തന്നെ ഇതിനും കൂടിയുള്ള വെള്ളം സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ആ വെള്ളവും പ്രോപ്പറായിട്ട് ഡെയിലി ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഫുഡും വെള്ളവും തമ്മിൽ കുറച്ച് ഗ്യാപ്പ് സെറ്റ് ചെയ്തിരിക്കണം. അതായത് ഡ്രൈ ഫുഡിൽ നമ്മളിങ്ങനെയുള്ള വെള്ളം ബേഡ് കുളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കുടിച്ചിട്ട് കുടയുന്ന സമയത്തോ ഇങ്ങനെ നിരന്തരമായിട്ട് വെള്ളം വന്ന് ഡ്രൈ ഫുഡ് വീഴുമ്പോൾ, ഈ ഡ്രൈ ഫുഡും എഗ് ഫുഡൊക്കെ വന്ന് ഈ വെള്ളം വീഴുമ്പോൾ അത് അഴുകിയിട്ട് അതിൽ നിന്നും പല ജീവികളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഡ്രൈ ഫുഡുകൾ ചെയ്യാനായിട്ട് ചീവി പോകരുത്, അതായത് അഴുകി പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും അസുഖങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് പല ബേഡ്, ഇമ്മ്യൂണിറ്റി കൂടിയ ബേഡുണ്ട്, ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ബേഡുണ്ട്. ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ബേഡിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഫിഞ്ചസുകൾ ഏറ്റവും കൂടുതൽ ചത്തുപോകുന്നതിൻ്റെ കാരണവും ഇതുപോലെ തന്നെ വെള്ളത്തിൽ കൂടി വരുന്ന അസുഖമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടുള്ള രീതിയിൽ വെള്ളം കൊടുക്കുന്ന പാത്രങ്ങളും ഫുഡ് കൊടുക്കുന്ന പാത്രങ്ങളും ഉറപ്പായിട്ടും ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. ചത്തുപോയിട്ട് കിടന്ന് കരയാതെ അതിന് മുന്നേ നിങ്ങളൊരു ഡിഫെൻസ് സെറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. വരാതെ നോക്കാനായിട്ട് ശ്രമിക്കുക. അതിന് മുന്നേ കുറച്ച് മെഡിസിനൊക്കെ കൊടുക്കുക. ഓവർ ഫീഡ് ചെയ്യരുത്, ലിവർ അടിച്ച് പോകും. അതുകൊണ്ട് നമ്മൾ ടോണിക്കുകളൊക്കെ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് 3 ദിവസം ഗ്യാപ്പ് ചെയ്ത് കൊടുക്കുക. ബേഡ് സേഫ് ടോണിക് ഉണ്ട്, പെറ്റ് സേഫ് ടോണിക് ഉണ്ട്. ഇതൊക്കെ ഹെൽത്ത് ടോണിക്കാണ്. അതുപോലെ തന്നെ വിറ്റാമിൻ്റെ കണ്ടൻറ്റ്, അതുപോലെ തന്നെ ചെറിയ പനികൾക്ക് കൊടുക്കുന്ന ടോണിക്കൊക്കെ മുൻകൂറായിട്ട് വല്ലപ്പോഴും കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി മാറിപ്പോകും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ വെള്ളത്തെക്കുറിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ താഴത്തെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഫോർവേഡ് ചെയ്യാനും കൂടി ശ്രമിക്കുക, ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ പെറ്റ് സ്റ്റോക്ക് മലയാളം എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ ഒരംഗമാകാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ പേര് ശ്യാം കൃഷ്ണൻ. നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.